Kozhikode മണ്ണാണ് കളിക്കുന്നത് വെറും പിള്ളേരല്ല തീപ്പൊരികളാണ് Behind the doors വിജയം കഥ EMS Stadium low crowd Let's go മാനാഞ്ചിറയുടെ മണ്ണിൽ ഗർജനം കേക്ക് ബൈക്കിന്റെ പുകയേറ്റു നഗരം വിറയേക്ക് സൂപ്പർ പ്രോ സിംഹങ്ങൾ ട്രക്കിലിറങ്ങി കോഴിക്കോടിൻ കാതടപ്പിച്ചു എഞ്ചിൻ മുറങ്ങി സൽമാൻ താൻ ഗാലറിയിൽ ആവേശമാനത്ത് ജീവൻ പണയം വെച്ചു പറക്കുന്നു വാനത്ത് മണ്ണു വാരുന്നു പറന്നു ചാടുന്നു മരണമാസ് ബോണ്ടിലെതിരാളി വീഴുന്നു കളിക്കത്ത് കളി ഇത് സ്പീഡിന്റെ വരി ബ്രാക്കിലെ പൊടിയിൽ നീ കാണില്ലൊരു ശരി തടസ്സങ്ങൾ വെട്ടിച്ച് കുന്നുകൾ താണ്ടി ചരിതം കുറിക്കുന്നു പാണ്ടി ദോസ് വിജയം കഥ പായുന്ന വണ്ടികൾ റയറുകൾ കറങ്ങുന്നു തകർക്കുന്നു ഗതികൾ താൻ ഇന്നലത്തെ രാത്രി സ്റ്റേഡിയമാകെ വൈബൈ ടിക്കറോക്കും ഗുജറാത്തും തമ്മിലെ പോറ് കാണാൻ വന്നവർക്കു നെഞ്ചിടിപ്പിന്റെ മോറ് വേഗതയുടെ രാജാക്കന്മാർ വാഴുന്ന നിമിഷം കോഴിക്കോടിൻ മണ്ണിൽ ഇത്ര സിംഗാവിഷം ചവിട്ടി പിടിക്ക് പറന്നങ്ങ് കേറി വീഴുന്നവനല്ല എഴുന്നേൽക്കുന്നവനാണ് വീരന് ഡിസംബർ ിയാറവം നിലകില്ല ഇതൊരു വലിയ വേദാട്ടമത്തെ പയറിവിലും വലിയ പവറും വാലിക്കാർക്ക് സൂപ്പർ ക്രോസ് സൈനിങ് ഓഫ് ഇൻ പവർ ഇതിലും വലിയ പവർ Kozhikode Supercross signing off in power